بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، والصلاة والسلام على خاتم النبيين وعلى سائر الأنبياء والمرسلين وآل كل الصحابة أجمعين. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي سيدنا محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. وبالسند المتصل إلى الإمام المتقن الحافظ الحجة أمير المؤمنين في الحديث أبي عبد الله محمد بن إسماعيل بن إبراهيم بن مغيرة الجعفي البخاري رحمة الله عليه ونفعنا به في الدارين، قال: حدثني محمد بن بسار قال حدثنا محمد بن جعفر قال حدثنا شعبة قال سمعت أبا جمرة قال حدثني زخدم بن مضرب أنه قال: سمعت عمران بن حسين رضي الله عنهما عن النبي صلى الله عليه وسلم أنه قال: خيركم قرني، ثم الذين يلونهم، ثم الذين يلونهم. قال عمران: فما أدري. قال النبي صلى الله عليه وسلم بعد قوله مرتين أو ثلاثا: هم يكون بعدهم قوم يشهدون ولا يستشهدون، ويخونون ولا يؤتمن ولا يؤتمون، وينظرون ولا يوفون، ويظهر فيهم السمن. سبحان الله. ഈ ഹദീസ് വളരെ പ്രസക്തമായ ഒരു ഹദീസാണ്. എന്താണ് ഖൈറുക്കും കർണി? എൻ്റെ ഉമ്മത്തുകളിൽ വച്ച് ഏറ്റവും ഖൈറായവർ എൻ്റെ ഈ നൂറ്റാണ്ടിൽ ഉള്ളവരാണ്. സുമ്മല്ലദീന യലൂനഹും, പിന്നെ അവരോട് അടുക്കുന്നവരാണ്. സുമ്മൽ, അപ്പോൾ അടുത്ത രണ്ടാം നൂറ്റാണ്ട്. സുമ്മല്ലദീന യലൂനഹും, പിന്നെ അവരോട് അടുക്കുന്നവരാണ്. ഇമ്രാൻ റിവായത്ത് ചെയ്തുകൊണ്ട് പറയുന്നു, ഒരു പ്രാവശ്യം കൂടി മൂന്ന് വട്ടം അല്ലാഹുവിന് റസൂൽ അങ്ങനെ പറഞ്ഞോ ഇല്ലേ എന്ന് എനിക്ക് സംശയമുണ്ട്. ഏതായാലും മൂന്ന് കർണ്, ഒന്ന് നബി തങ്ങളുടെ കർണും, രണ്ടാമത്തത് സ്വഹാബത്തിൻ്റെ കർണ്, താബിഈങ്ങളെ കർണ്, തബഉത്താബിഈങ്ങളെ കർണ്. ഈ മൂന്ന് നൂറ്റാണ്ടിൽ ഉള്ള ആളുകളാണ് ഏറ്റവും ഖൈറായവർ. അതിനുശേഷം പിന്നെ വരുന്നവരുടെ സ്ഥിതി എന്താണ്? അവർ എല്ലാറ്റിനും സാക്ഷ്യം വഹിക്കും. അത് അങ്ങനെ നടന്നിട്ടുണ്ട്, ഇതിങ്ങനെ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ കള്ള സാക്ഷി പറയും. പക്ഷേ അവരുടെ സാക്ഷി സ്വീകാര്യമല്ല അങ്ങനത്തെ കൂട്ടർ. അതേപ്രകാരം അവരെ വിശ്വസിക്കപ്പെട്ടുകൊണ്ട് പലതും പറയും, പക്ഷേ അത്
അവർ അതിൽ വഞ്ചന നടത്തും. വിശ്വാസ വഞ്ചന നടത്തുന്നവരാണ് ധാരാളം ആളുകൾ പിന്നീട് ഉണ്ടാവുക. അവർ നേർച്ചയാക്കും, അത് വീടൂല. അവരിൽ ഭൗതികമായ താല്പര്യത്തോടു കൂടിയുള്ള സമ്പത്ത് വർദ്ധിക്കും. പക്ഷേ ആ സമ്പത്തിനെ അവർ ഹക്കായ വഴിക്ക് ചെലവഴിക്കുകയില്ല. ഇന്നലെ നമ്മൾ ഓതിയ ഹദീസിൽ പറഞ്ഞല്ലോ, ഇന്ന ഹാദൽ മാല ഹുൽവത്തുൻ, ഈ സമ്പത്ത് എന്നത് അതൊരു മധുരമുള്ള സാധനമാണ്, എത്ര കിട്ടിയാലും ആൾക്ക് മതിയാകൂല. എന്നാൽ മൻ അഖദ്തും ബിഹഖിഹി വവളഅഹു ഫീ ഹഖിഹി ഫനിഅമൽ മഊനതു ഹുവ, ആ സമ്പത്ത് നിങ്ങൾ അതിൻ്റെ ഹക്ക് പ്രകാരം സമ്പാദിക്കുകയും അതിൻ്റെ ഹക്ക് പ്രകാരം അതിനെ ചെലവഴിക്കുകയും ചെയ്താൽ ലുബ്ധത ഇല്ലാതെ, ബുഹുൽ എന്ന ലുബ്ധത അത് തീരെ ഉണ്ടാകാൻ പാടില്ല. അൽ ബഖീലു അദുവുല്ലാഹ് എന്നാണ്, ലുബ്ധതയുള്ളവൻ അള്ളാഹുവിൻ്റെ ശത്രുവാണ്. അപ്പോൾ ലുബ്ധതയില്ലാതെ ആവശ്യത്തിന് എല്ലാം അവൻ്റെ കയ്യിൽ കിട്ടുന്ന സമ്പത്ത് ചെലവഴിക്കുകയും ആവശ്യത്തിന് വേണ്ടി അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നുവെങ്കിൽ ഫനിഅമൽ മഅൂനതു എന്ന് ഇന്നലെ നമ്മൾ ഓതിയ ഹദീസിലുണ്ട്, അത് നല്ല സഹായം തന്നെയാണ്. മറിച്ച് വയിൻ അഖദഹു ബിഗൈരി ഹഖിഹി കാന കല്ലദീ യഅകുലു വലാ യസ്മഉ, അവൻ ഭക്ഷിക്കും വയറു നിറയില്ല, ഭക്ഷിച്ചിട്ട് വയറു നിറയാത്ത ഇവനെപ്പോലെ എങ്ങനെ വയറു നിറയാത്തോ പിന്നെയും പിന്നെയും തോന്നണമെന്ന് തോന്നുമല്ലോ. അതുപോലെ ആണ് ഈ ബഹീലായ മനുഷ്യൻ, അവൻ എത്ര കിട്ടിയാലും മരണം വരെ എത്ര കിട്ടിയാലും അവന് മതിയാകൂല. ഒരു പറമ്പ് കിട്ടിയാൽ അടുത്ത പറമ്പ്, അത് കിട്ടിയാൽ അടുത്ത പറമ്പ്, ഒരു കച്ചവടം തുടങ്ങിയാൽ അടുത്ത കച്ചവടം, ആ കച്ചവടം തുടങ്ങിയാൽ വേറെ അടുത്ത കച്ചവടം, ബിസിനസ്. ഇങ്ങനെ അവൻ്റെ ജീവിതത്തിലുള്ള ഓരോ സെക്കൻഡുകളും ഈ ഭൗതികത്വത്തിന് മാത്രം ചിന്തിക്കുകയും അതിൽ ചെലവഴിക്കുകയും ചെയ്തിട്ട് അങ്ങനെ കഴിഞ്ഞു പോവും. അപ്പോൾ അവന് ആരെപ്പോലെയാണ്? വയറു നിറയാത്ത ഭക്ഷണം കഴിക്കുന്നവനെ പോലെയാണ്. മറിച്ച് അതിൻ്റെ ഹക്ക് പ്രകാരം കിട്ടുന്ന സമ്പത്ത്, ആ സമ്പത്തിൽ നിന്ന് ഹക്ക് പ്രകാരം ആവശ്യത്തിന് ചെലവഴിക്കുന്ന ഒരു സഹിയ്യി ധർമ്മിഷ്ഠൻ ആയിക്കഴിഞ്ഞാൽ അത് അല്ലാഹു തആല പൊരുത്തപ്പെട്ടതാണ്, അത് ഏറ്റവും നല്ലതും ആണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഈ ഹദീസ് ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നത് എന്താണ് എന്ന് ശാരീഹികൾ പലരും ചോദിച്ച് അതിന് മറുപടിയുണ്ട്. ഇത് മുതലിൻ്റെ വർത്താനല്ല ഇവിടെ പറയുന്നത്. ഇവിടെ പറയുന്നത് എൻ്റെ കർണ്, എൻ്റെ കാലഘട്ടം, പിന്നെ അതിൻ്റെ ശേഷമുള്ള കാലഘട്ടം, പിന്നെ അതിൻ്റെ ശേഷമുള്ള കാലഘട്ടം, ഈ മൂന്ന് കാലഘട്ടങ്ങളിൽ അഥവാ നബിതങ്ങളുടെ കാലത്തും പിന്നീട് സ്വഹാബത്തിൻ്റെ കാലത്തും പിന്നീട് താബിഈങ്ങളുടെ കാലത്തും അവർ മുഅ്മിനീങ്ങളായ ആളുകൾ ഹക്ക് മുറുകെ പിടിച്ച് നിൽക്കുന്നവർ തന്നെയാണ്. അവർ ഈ ദീന് ലോകത്ത് പഠിപ്പിച്ചു കൊടുത്തവരാണ്. അവരിൽ നിന്നാണ് നാല് മദ്ഹബിൻ്റെ ഇമാമുകൾ ദീൻ പഠിച്ചിട്ടുള്ളത്, ഹദീസ് പഠിച്ചിട്ടുള്ളത്, ആ ഹദീസിൻ്റെ വ്യാഖ്യാനം പഠിച്ചിട്ടുള്ളത്, എല്ലാം ആ മഹത്തുക്കളിൽ നിന്ന് ആണ്. അതുകൊണ്ട് തന്നെ ആ ഖൈറുൽ ഖുറൂനായ ആളുകൾ
എങ്ങനെയാണ് സമ്പത്ത് വിനിയോഗം ചെയ്തതെന്നും അവരെങ്ങനെയാണ് ദീനിന് വേണ്ടി അവരുടെ ശരീരത്തെയും അവരുടെ സമ്പത്തിനെയും ചെലവഴിച്ചിട്ടുള്ളത് എന്നും നിങ്ങൾ നോക്കി അതനുസരിച്ച് പ്രവർത്തിക്കണം എന്നാണ് ഈ ഹദീസ് ഇവിടെ കൊണ്ടുവന്നതിൻ്റെ താല്പര്യം ഇമാം ബുഖാരി തങ്ങൾ ഉദ്ദേശിക്കുന്നത്. വേറെ ഒരു ഹദീസിൽ കൂടി ഇതാ അതേ വിഷയം തന്നെ. ഹദ്ദസന അബ്ദാനു അൻ അബി ഹംസത്ത അൻ അൽഅമ്മശി അൻ ഇബ്രാഹീമ അൻ ഉബൈദത്ത അൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഖൈറു നാസി ഖർനി ثم الذين يلونهم ثم الذين يلونهم ثم يجيء من بعدهم قوم تسبق شهادتهم ايمانهم وايمانهم شهادتهم ഒരു കൂട്ടർ വരും മൂന്ന് കർണ് കഴിഞ്ഞാൽ പിന്നെ വരുന്നവർ അവരെ എല്ലാത്തിനും സാക്ഷിയാണ്. അതാ അങ്ങനെ സാക്ഷിയുണ്ട് സാക്ഷിയുണ്ട് എന്ന് പറയും. സാക്ഷി എന്നെ പറഞ്ഞ വല്ലാഹി വല്ലാഹി എന്ന് പറഞ്ഞിട്ട് അള്ളാഹിനെ പിടിച്ച് സത്യവും ചെയ്യും, സത്യം ചെയ്യും, ഷഹാദത്തെയും ഷഹാദത്തെയും സത്യം ചെയ്യും. ഇങ്ങനെ എപ്പോഴും സത്യവും ഷഹാദത്തും ഒക്കെ നടക്കും. പക്ഷേ അവർ പറയുന്ന വാക്കും പ്രവൃത്തിയുമായി യാതൊരു ബന്ധവും ഉണ്ടാകുന്നതല്ല. അത് തന്നെ വേറൊരു ഹദീസിൽ വരുന്നു. അൻ ഖൈസിൻ റളിയല്ലാഹു അൻഹു ഖാൽ സമിഅ്തു ഖബ്ബാബൻ ഖബ്ബാബിനെ ഞാൻ കേട്ടു. വഖദിക്തവായ ഉമൈദിൻ സബ്അൻ ഫീ ബത്നിഹി തൻ്റെ പള്ളിയിൽ ഒരുപാട് ചികിത്സ ചെയ്ത മുറികൾ ഉണ്ട്. ചൂട് വച്ചിട്ടുള്ള മുറികളാണ് ഏഴെണ്ണം. ഇപ്പോൾ കാല എന്നിട്ട് ഖബ്ബാബ് പറയാണ് ലൗല അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നഹാന അൻ നദ്ഉ ബിൽ മൗത്തി ലദഉത്തു ബിൽ മൗത്ത്. മരണം ചോദിക്കാൻ പാടില്ല, എന്നെ വേഗം മരിപ്പിച്ചേരണം എന്ന് പറയാൻ പാടില്ല, മൗത്ത് കൊണ്ട് തേടാൻ പാടില്ല എന്ന് നബിതങ്ങൾ പഠിപ്പിച്ചതല്ലായിരുന്നുവെങ്കിൽ ഞാനിപ്പോൾ തന്നെ മരിക്കാൻ ആവശ്യപ്പെടുമായിരുന്നു അള്ളാഹുവിനോട്. അങ്ങനെ മരണം കൊണ്ട് ആവശ്യപ്പെടാൻ പാടില്ല. എന്താണ് അത് ആവശ്യപ്പെടാൻ പാടില്ല എന്നറിയാൻ കാരണം, നമ്മളൊക്കെ ഹയാത്ത് നീട്ടി കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുന്നു. ഞാനാണെങ്കിലും എൻ്റെ ഹയാത്ത് നീട്ടിത്തരണമെന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. മറ്റുള്ളവരോട് ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അള്ളാഹു തആല ഈമാനോടുകൂടി മരിപ്പിച്ച് സ്വർഗത്തിലേക്ക് അങ്ങോട്ട് കടത്തുകയാണെങ്കിൽ അത് കുറച്ച് നേരത്തെ ആക്കിയാൽ അതല്ലേ നല്ലത്. പിന്നെ ഇവിടുത്തെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഇതൊന്നും അനുഭവിക്കണ്ടല്ലോ. എന്നാൽ പിന്നെ എന്താ അത് ചെയ്യാത്തത്? എന്താണ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത്? നിങ്ങൾ മൗത്ത് കൊണ്ട് ദുആ ചെയ്യാൻ പാടില്ല ഒരിക്കലും. വേഗം മരിപ്പിച്ചേരണമെന്ന് പാടില്ല. അവസാനഘട്ടത്തിൽ വല്ല രോഗമായി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടുകയാണെങ്കിൽ ആ സമയത്ത് ഇൻകാനൽ മൗത്തു ഖൈറല്ലി ഫഅമിത്തിനി അലല്ലീമാൻ, അല്ലാ ഇനി ഞാനിവിടെ ജീവിക്കുന്നതല്ല ഖൈറ്, മരിക്കുന്നതാണ് ഖൈറ് എങ്കിൽ എന്നെ നീ ഈമാനോടുകൂടി മരിപ്പിച്ചു തരണം എന്ന് ദുആ ചെയ്യാം. അത് രോഗമായി വളരെ വിഷമിച്ച് കിടന്ന് ഇവിടെ ഒരു ഗുണവും ഇനി ചെയ്യാൻ കഴിയൂല എന്നുള്ള ആ ഘട്ടത്തും, അഥവാ ദുആ ചെയ്യുകയാണെങ്കിൽ മാത്രം, അതും ദുആ ചെയ്തോളോന്നില്ല, ദുആ ചെയ്യുകയാണെങ്കിൽ ദുആ ചെയ്യേണ്ടത് അല്ലാഹുമ്മ ഇൻകാനിൽ മൗത്ത് ഖൈറല്ലി, എനിക്ക് മരണം ഖൈറാണ് എങ്കിൽ എന്നെ നീ ഈമാനോടുകൂടി മരിപ്പിച്ചേരണം, ഇസ്ലാമായി മരിപ്പിച്ചേരണം. ഖൈറല്ല എങ്കിൽ എനിക്ക് നീ ആഫിയത്ത് തരണം എന്നാണ് ദുആ ചെയ്യേണ്ടത്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് ദുആ കേൾക്കാൻ കൽപ്പിച്ചത് അങ്ങനെയാണ്.
അതെന്താ അതിന് കാരണം? അത് മറ്റൊന്നുമല്ല, ഒരു മുഅ്മിൻ ഇവിടെ ഉണ്ടാകുമ്പോൾ ആ മുഅ്മിൻ അല്ലാഹു എന്ന് പറയും, അല്ലാഹു എന്ന് പറയും. ലാ തഖൂമു സാഅത്തു ഹത്താ ലാ യബഖാ ഫിൽ അർളി മൻ യഖൂലു അല്ലാഹു അല്ലാഹ്. അല്ലാഹ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഭൂമി ലോകത്ത് എവിടെയെങ്കിലും ഉണ്ട് എങ്കിൽ അന്ന് ഈ ലോകം അവസാനിക്കുകയില്ല എന്നാണ് നബി തങ്ങൾ പഠിപ്പിക്കുന്നത്. എവിടെയായാലും ഈ ഭൂമിൻ്റെ മുകളിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് അല്ലാഹു അല്ലാഹു എന്ന് പറയുന്ന ഒരു മുഅ്മിൻ ഉണ്ടെങ്കിൽ ഈ ലോകം അവസാനിപ്പിക്കുകയില്ല. അപ്പോൾ ലോക അവസാനം വരെ മുഅ്മിൻ ഇവിടെ ഉണ്ടാവണം, അല്ലാഹ് എന്ന് പറയുന്ന മുഅ്മിൻ ഉണ്ടാവണം. ആ കൂട്ടത്തിൽ നമ്മളും പെട്ട് കിട്ടിയാൽ നമ്മളുടെ ഹയാത്ത് നീട്ടിക്കിട്ടുമ്പോൾ ആ ഹയാത്തിൽ കുറേ പ്രാവശ്യം അല്ലാഹു എന്ന് പറഞ്ഞാൽ അത് നമുക്ക് സിയാദത്തുൽ ഹസനാത്ത് ഗുണം വർദ്ധിക്കുന്നതിന് കാരണമാകും. അല്ലാഹു തആല നമ്മളോട് പ്രത്യേകമായി പഠിപ്പിച്ചിട്ടുള്ളതുമാണ്. നാം അങ്ങനെ അതിനു വേണ്ടിയാണ് ഹയാത്ത് നീട്ടിക്കിട്ടാനായി നമ്മൾ അല്ലാഹുവിനോട് പറയുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ പഠനം കഴിഞ്ഞ് ബാഖിയാത്ത് സ്വാലിഹാത്തിൽ നിന്ന് 1963 ഡിസംബർ 30 തീയതി അവിടുന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങി പോന്ന്, പിന്നെ റമദാൻ കഴിഞ്ഞു. അങ്ങനെ റമദാൻ്റെ ശേഷം ശവ്വാൽ മാസത്തിൽ ബാഖിയാത്ത് സ്വാലിഹാത്തിൽ മുദരിസായിരുന്ന ഷെയ്ഖ് ഹസൻ ഹസ്രത്ത് റഹ്മത്തുള്ളാഹി അലൈഹി അവർ തന്നെ വന്ന് എനിക്ക് ദർസ് തുടങ്ങിത്തന്നു. അന്ന് സഹീഹുൽ ബുഖാരിയാണ് തുടങ്ങിത്തന്നത്. ആ സഹീഹുൽ ബുഖാരി ഇന്ന് വരെ ദർസ് നടത്തുന്നു. ഇനിയും കുറേ കാലം അത് ദർസ് നടത്താനുള്ള ആഗ്രഹം, അതാണ് അള്ളാഹുവിനോട് പ്രത്യേകമായി നമ്മൾ ആയുസ് നീട്ടിത്തരാൻ വേണ്ടി ചോദിക്കുന്നത്. കൂടാതെ നമ്മളെക്കൊണ്ട് കുറേ യത്തീമായ മക്കൾ വളരുകയും പഠിക്കുകയും അല്ലാത്ത ആളുകൾ പഠിക്കുകയും വളരുകയും ദീനീ സ്ഥാപനങ്ങൾക്ക് ഗുണം കിട്ടുകയും നമ്മളെക്കൊണ്ട് എന്തെങ്കിലും ചെയ്താൽ അത് കിട്ടുമല്ലോ എന്ന ആഗ്രഹത്തിലാണ് അള്ളാഹുവിനോട് നമ്മൾ വയസ്സ് നീട്ടിത്തരാൻ വേണ്ടി ആവശ്യപ്പെടുന്നത്. നമ്മൾ ആവശ്യപ്പെട്ടില്ലെങ്കിലും അല്ല തരും, ആവശ്യപ്പെട്ടാലും തരും, ചിലപ്പോൾ ആവശ്യപ്പെട്ടാൽ തരാതിരിക്കും. എന്നാലും നമ്മൾ ചോദിക്കണമെന്നാണ് റസൂലുള്ളാഹി പഠിപ്പിച്ചത്. അതുകൊണ്ട് അത് നമ്മൾ ചോദിക്കുന്നു. അല്ലാഹു തആല നമുക്കിങ്ങനെ ആഫിയത്തോടുകൂടി തന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ ഒരു കാരണം, അതിനാണ് ഈ ഹദീസ് ഇവിടെ കൊണ്ടുവന്നത്. നാം ആ ഖൈറുൻ നാസ് കർണി എന്ന് പറഞ്ഞ കർണിൽ നമ്മൾ പെട്ടിട്ടില്ല, അതിനോട് അടുത്തതിനും പെട്ടിട്ടില്ല, അതിനടുത്തോടും പെട്ടിട്ടില്ല. പിന്നെ നമ്മൾ വന്നത് ആരാണ്? ഉമ്മ യജീവും ഇമ്പാദിഹിം കൗമുൻ തസ്ബിക്കു ഷഹാത്തവും അയ്മാനവും അയ്മാനുഹും ഷഹാദത്തവും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ ഷഹാദത്തും സത്യവും വല്ല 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 എന്ന് അങ്ങനെ പറയരു. അതൊക്കെ വർദ്ധിക്കുന്ന കൂട്ടർ അധികരിച്ച് വരും. ഖൈസർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖബ്ബാബിനെ ഞാൻ കേട്ടു അവർ പറയുന്നതായിട്ട്. എന്നിട്ട് ഖബ്ബാബ് പറയാണ്, ഇന്ന അസ്ഹാബ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മലൗ, റസൂലുള്ളാഹിൻ്റെ സഹാബികളൊക്കെ കഴിഞ്ഞ് വഫാത്തായി അവർ പോയി. വലം തങ്കുസ്ഹുമുദ്ദുന്യ ബിഷൈഇൻ, അവർക്ക് അല്ലാഹു തആല ദുന്യാവ് കൊടുത്തതുകൊണ്ട്
അവരുടെ അമലിൽ നിന്നോ അവരുടെ പ്രവർത്തനത്തിൽ നിന്നോ ഒന്നും ചുരുക്കിക്കളഞ്ഞിട്ടില്ല. അവരിൽ ചിലർക്ക് അള്ളാഹു സമ്പത്ത് കൊടുത്തവരുണ്ടായിരുന്നു. ഉസ്മാൻ ഇബ്നു അഫ്ഫാന് സമ്പത്തുണ്ടായിരുന്നു, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് സമ്പത്തുണ്ടായിരുന്നു റളിയല്ലാഹു അൻഹുമ. അപ്പോൾ അങ്ങനെ സമ്പത്ത് കൊടുക്കപ്പെട്ട കുറേ സഹാബികളുണ്ട്. അവരോ ആരും അവരുടെ സമ്പത്ത് കൊണ്ട് ഇവിടെ ദുന്യാവിന് വേണ്ടി പ്രവർത്തിക്കുകയോ ദുന്യാവിൽ വല്ലതും സമ്പാദിക്കുകയോ ചെയ്യാൻ അവർ ഉദ്ദേശിച്ചിട്ടില്ല. അതാണ് ലം തങ്കുസുഹുമു ദുന്യ ഷൈഅൻ വഇന്ന അസബ്ന മിം ബഅദിഹിം ഷൈഅൻ ലാ നജിദു ലഹു മൗളിയൻ ഇല്ലാ തുർഹാബ്. നമ്മൾക്ക് അങ്ങനൊന്നല്ല, നമുക്ക് ഇങ്ങനെ കിട്ടിയാലും മതിയാവാത്ത, ദുന്യാവ് കിട്ടിയാൽ മതിയാവുന്നില്ല, ആ ഒരവസ്ഥയാണ് നമുക്കുള്ളത് എന്ന്. അങ്ങനെ ആവാൻ പാടില്ല. അള്ളാഹു തആല ഉദ്ദേശിച്ചവർക്ക് അള്ളാഹു തആല തരും. ആ തരുമ്പോൾ അത് അതിൻ്റെ വഴിക്ക് ഹക്കിന് വേണ്ടി ചിലവഴിക്കണം. വേറൊരു ഹദീസ് അൽ ഖബ്ബാബിൻ റളിയല്ലാഹു അൻഹു ഹാദർന മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിൻ്റെ കൂടെ ഞങ്ങൾ ഹിജറ പോയി, അപ്പോൾ റസൂലുള്ളാഹി ഇത് പറഞ്ഞു എന്ന് പറയുന്ന വേറെ ഒരു ഹദീസ്. ഇതേ സംഭവം തന്നെ ആകയാൽ യംഹഖു അല്ലാഹു റിബാ വയുർബിസ് സദഖാത്ത്, മുതലുള്ളവൻ അവൻ്റെ മുതൽ ആവശ്യത്തിന് ചെലവഴിക്കണം. അങ്ങനെ ചെലവഴിച്ചാൽ അള്ളാഹു അവന് വളർച്ച കൊടുക്കും, അള്ളാഹു അവന് വളർച്ച കൊടുക്കും. പലിശനെ അള്ളാഹു തആല മായ്ച്ച് കളയും, നശിപ്പിച്ച് കളയും. ഇന്ന് നമ്മൾക്ക് ലോകത്തൊന്ന് കണ്ണുപിടിച്ചാൽ അറിയാം, വലിയ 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 കോടീശ്വരന്മാർ പലിശ വാങ്ങി അവസാനം അവർ കടത്തിൽ മുങ്ങി, പലിശ അടക്കാൻ കഴിയാതെ പലിശയും പലിശൻ്റെ പലിശയും അടച്ച് കടം വാങ്ങിയ സംഖ്യ അടക്കാൻ കഴിയാതെ പിന്നെ നാട് വിട്ട്. അങ്ങനെ ഗൾഫ് രാജ്യത്ത് നിന്ന് നാട് വിട്ട ആൾ എത്രയുണ്ട്? ധാരാളമുണ്ട് മനുഷ്യനെ പറ്റിക്കുക. ഇവിടെ എത്രയാളുണ്ട് മുങ്ങി നടക്കുക? കുറേ കാലം ഇങ്ങനെ തിരഞ്ഞു നോക്കിയിട്ട് കാണൂല, അവസാനം മുങ്ങി നടക്കുക തന്നെ കൊടുക്കാണ്ട് ഇങ്ങനെ സുഖമായിട്ട് നടക്കുന്ന. ഒരു വിലയില്ല, പലിശ വാങ്ങിയതാണ്, ഇത് കടം വാങ്ങിയതാണ്, അത് കൊടുക്കണം എന്ന ചിന്തയൊന്നും ഇല്ലാതെ ആളിങ്ങനെ ഇങ്ങനെ പോവാണ്. അപ്പോൾ അതാണ് അള്ളാഹു തആല പറഞ്ഞത്, നിങ്ങൾ പലിശയിലേക്ക് പോകണ്ട. പലിശ അള്ളാഹു തആല ലഅനത്ത് ചെയ്ത ഒന്നാണ്. അള്ളാഹു തആല പ്രത്യേകം ലഅനത്ത് ചെയ്ത രണ്ട് വിഭാഗമാണ്. ഒന്ന് പലിശ വാങ്ങുകയും കൊടുക്കുകയും ചെയ്യുന്നവൻ, അവൻ അള്ളാഹു തആല ലഅനത്ത് ചെയ്തിരിക്കുന്നു. രണ്ടാമത്തേത് അള്ളാഹുവിൻ്റെ ഔലിയാവിനെ ആക്ഷേപിക്കുകയും ഔലിയാക്കളുടെ മഹത്വങ്ങൾ കുറച്ച് കാണിക്കുകയും ചെയ്യുന്നവർ. ഈ രണ്ട് വിഭാഗത്തെയാണ് അള്ളാഹു തആല പ്രത്യേകമായി ആക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. യുദ്ധപ്രഖ്യാപനം, പലിശ വാങ്ങുന്നവരെ പറ്റി ഫഅദനു ബിഹർബിം മിൻ അല്ലാഹ്, അള്ളാഹുവിൻ്റെ യുദ്ധം അവരുമായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണമെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. യുദ്ധം ചെയ്യൽ എപ്പോഴും ശത്രുക്കളുമായിട്ടാണ്. പണ്ട് പലപ്പോഴും ഈ പാകിസ്ഥാനും ഇന്ത്യയുമായിട്ടുള്ള യുദ്ധം ഉണ്ടായത് എൻ്റെ ചെറുപ്പകാലത്താണെന്ന് തോന്നുന്നുണ്ട്. അന്നൊക്കെ പത്രത്തിൽ വായിക്കാൻ പാകിസ്ഥാനുമായി പാകിസ്ഥാൻ്റെ കപ്പൽ തുരത്തി വിട്ടു, പാകിസ്ഥാൻ്റെ ആയുധം പിടിച്ചെടുത്തു എന്ന് ഒരു വട്ടം പറഞ്ഞാൽ പത്ത് വട്ടം ശത്രുവിൻ്റെ സേന പിടിച്ചെടുത്തു എന്നാണ് അറിയാം. അപ്പോൾ യുദ്ധം നടക്കുമ്പോൾ ശത്രുക്കളാണ്. അതുകൊണ്ടാണ് പലിശ വാങ്ങുന്നവരെ പറ്റി അള്ളാഹു പറഞ്ഞു ഫഅദനു ബിഹർബിം മിനല്ലാഹ്, നിങ്ങൾ അള്ളാഹു തആലയുമായി യുദ്ധത്തിലാണ്
എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ഒരിക്കലും പലിശ വാങ്ങുകയോ പലിശ കൊടുക്കുകയോ ചെയ്യേണ്ടതില്ല. ഉസ്താദ്, അതില്ലെങ്കിൽ ഇപ്പം കമ്പനി തുറക്കാനാവില്ല. അത് ആരെന്നോട് കമ്പനി തുറക്കാൻ പറഞ്ഞത്? കമ്പനി തുറക്കാൻ ആര് പറഞ്ഞു എന്നോട്? പലിശ വാങ്ങിക്കൊണ്ട് കമ്പനി തുറക്കണമെന്ന് എവിടെയാ ഉള്ളത്? പലിശ വാങ്ങി കമ്പനി തുറന്ന് കുറേ തൊഴിലാളികളൊക്കെ അതിൽ ചേർത്തി വലിയ ജോറായിട്ട് കാറും കാറും കാറുമായിട്ട് ഇങ്ങനെ ഓടി നടന്ന് അവസാനം പലിശക്ക് കൊടുക്കാൻ വേറെ ചില ആളോട് കടം വാങ്ങി, അവർക്ക് പലിശ കൊടുക്കാൻ വേറെ ആളോട് വാങ്ങി, അവസാനം ഒരു സഹ്യം വരാതെ മുട്ടി ഒരു പക്ഷേ മരിച്ചു പോണ്, അതല്ലെങ്കിൽ ജയിലിലായി പോണ്. എന്തായാലും ജനങ്ങൾക്കൊന്നും കിട്ടാനുണ്ടാവില്ല ഈ കൊടുത്ത ആളുകൾക്ക്. അങ്ങനെ പലിശയോടുകൂടി നശിച്ചു പോവും. യംഹഖുല്ലാഹു റിബാ എന്ന് പറഞ്ഞത് അതാണ്. പലിശ ഒരിക്കലും ലാഭകരമല്ല, ഒരിക്കലും പലിശ കൊണ്ട് ലാഭിക്കാൻ കഴിയുകയില്ല. സഹാബത്തിൻ്റെ കാലത്ത് അതില്ലായിരുന്നു എന്നാണ് ഇപ്പം ഇവിടെ നമ്മളെ ബാബുമായുള്ള ബന്ധം. സഹാബത്ത് ആ പലിശയുമായി ഓടി രക്ഷപ്പെടുന്നവരായിരുന്നു, ഓടി രക്ഷപ്പെടുന്നവരാ. ഒരു നിരക്കും പലിശ. രണ്ടാമത്തത് മൻ ആദാനി, മൻ ആദാലി വലിയൻ ഫഖദ് ബാർസനി ബിൽ ഹർബി, എൻ്റെ ഒരു വലിയനെ ഒരാൾ താഴ്ത്തി പറഞ്ഞാൽ, എൻ്റെ ഒരു വലിയനെ ആരെങ്കിലും നിസ്സാരമാക്കിയാൽ, അവൻ ഞാനുമായി യുദ്ധത്തിലാണെന്ന് അള്ളാഹു പറയുന്നു, അവൻ എന്നോട് യുദ്ധപ്രഖ്യാപനത്തിന് ഇറങ്ങിയതാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇമാം ബുഖാരി വിവരിച്ചിട്ടുണ്ട്. സൂൽ ഖാത്തിമത്ത്, അവസാനം ചീത്തയായി മരണപ്പെട്ടു പോവുക, അതാണ് അതിൻ്റെ ഫലം. അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ തരം താഴ്ത്തിയോ അവരെ കുറ്റം പറഞ്ഞോ അല്ലെ അവർക്കുള്ള സ്ഥാനം ഉള്ളത് വകവെച്ച് കൊടുക്കാതിരിക്കുകയോ ചെയ്യുമ്പോൾ, അതാണ്, കുറ്റം പറഞ്ഞോളൊന്നുമില്ല, ഉള്ളത് വകവെച്ച് കൊടുക്കാണ്ടിരുന്നാൽ അതൊരു കുറ്റം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവൻ എന്താ ആണ്? അവൻ നരകത്തിലാണ്. നരകത്തിൽ കടന്ന് അവൻ വെന്ത് ഒരുങ്ങും എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ശരിക്ക് നമ്മൾ ദുനിയാവിൻ്റെ കാര്യത്തിൽ ചിന്തിച്ച് ഭയപ്പെട്ട് വേണം ജീവിക്കാൻ. യാ അയ്യുഹന്ന ഒരു ബാബ് അതിന് തുടർന്നിട്ട് ബാബ് ഖൗലില്ലാഹി തആല, യാ അയ്യുഹന്നാസു ഇന്ന വഅദല്ലാഹി ഹഖ്ഖുൻ ഫലാ തഗുറന്നക്കുമുൽ ഹയാത്തു ദുനിയ വലാ യഗുറന്നക്കും ബില്ലാഹിൽ ഗറൂർ. ഓ മനുഷ്യരെ, ഇന്ന വഅദല്ലാഹി ഹഖ്ഖുൻ, തീർച്ചയായും അള്ളാഹുവിൻ്റെ വാഗ്ദത്തം അത് സത്യമാണ്. അള്ളാഹു പറയുന്നതിന് യാതൊരു മാറ്റവുമില്ല. അതുകൊണ്ട് വലാ തഗുറന്നക്കും അൽ ഹയാത്തു ദുനിയ, ഈ ഭൗതികമായ ജീവിതം നിങ്ങളെ വഞ്ചിതരാക്കരുത്. ഭൗതികമായ ലോകത്ത് നിങ്ങൾക്കിങ്ങനെ കിട്ടിക്കിട്ടി എത്രയോ വർദ്ധിച്ചു വരുന്നു എന്ന് കണ്ടതുകൊണ്ട് അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടാണ് ഇത് തരുന്നത് എന്ന് നിങ്ങൾ കരുതിപ്പോകണ്ട, നിങ്ങൾ വഞ്ചിതരായി പോകണ്ട. വലാ യഗുറന്നക്കും ബില്ലാഹി അൽ ഗറൂർ, ശൈത്താൻ നിങ്ങളെ വഞ്ചിക്കുകയാണ്. ആ ശൈത്താൻ്റെ വഞ്ചനയിൽ നിങ്ങൾ പെട്ടുപോകണ്ട. അള്ളാഹു തആല പുറത്തുവരും പുറത്തുവരും എന്ന് പറഞ്ഞിട്ട് ദോഷങ്ങൾ ഇങ്ങനെ ചെയ്യുക, എന്നിട്ട് ആ ദോഷം ചെയ്യുമ്പോൾ ഒക്കെ അള്ള പുറത്തു വരുന്നവനാണ്, അള്ള പുറത്തു വരുന്നവനാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദോഷങ്ങളിൽ മുഴുകുകയും ദുനിയാവ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാതെ ഇരിക്കുകയും അള്ളാഹു തആല പൊരുത്തപ്പെട്ട വഴിക്ക് നീങ്ങാതിരിക്കുകയും ചെയ്യുന്നത്, അത് പിശാചിൻ്റെ പ്രേരണയാണ്. നിങ്ങൾ അതിൽ വഴിപ്പെട്ടു പോകരുത്. ഇന്ന ശൈത്താന ലക്കും അദുവ്വുൻ, ശൈത്താൻ തീർച്ചയായും നിങ്ങളുടെ ശത്രുവാണ്. ഫത്തഹിദൂഹു അദുവ്വ, അവനെ നിങ്ങൾ ശത്രുവായി തന്നെ കാണണം. ഒരിക്കലും അവനെ നിങ്ങളെ ഗുണകാംക്ഷിയായി കാണാൻ പാടില്ല. ഇന്നമാ യദ്ഉ ഹിസ്ബഹു ലിയകൂനു മിൻ അസ്ഹാബിസ് സഈർ, തീർച്ചയായും ശൈത്താൻ അവൻ്റെ പാർട്ടിയെ വിളിക്കുന്നത് എന്തിനാണ്? ലിയകൂനു മിൻ അസ്ഹാബിസ് സഈർ,
അവർ നരകത്തിൻ്റെ ആളുകളായി തീരാൻ വേണ്ടിയാണ്, നരകത്തിലേക്ക് പോകാൻ വേണ്ടിയാണ് ശൈത്താൻ വിളിക്കുന്നത്. ഏത് ഗുണകരമായ കാര്യം പറഞ്ഞാൽ പോലും അതിൻ്റെ പിന്നിൽ നിങ്ങളെ പറ്റിക്കാനാണ്. ഉദാഹരണത്തിന്, ഒരു കടത്തിന് മുങ്ങിയൊരുത്തിനോട് ചെന്നിട്ട് ശൈത്താൻ പറഞ്ഞ ഏതായാലും കട ആയില്ലേ, എന്നാൽ പിന്നെ നമ്മൾ ആ ബാങ്കിൽ നിന്ന് വാങ്ങിയിട്ട് ഒരു കച്ചവടം ചെയ്ത് ആ കച്ചവടം ചെയ്തിട്ട് കച്ചവടത്തിൽ ലാഭം ഉണ്ടാക്കി വേഗം കടമൊക്കെ വീട്ടാലോ എന്ന് പറഞ്ഞ് പിന്നെയും വാങ്ങിപ്പിക്കാനാ, പലിശക്ക് വാങ്ങിപ്പിക്കാനാ, പിന്നെയും പലിശക്ക്, പിന്നെയും പലിശക്ക്, ഇങ്ങനെ പലിശ പിന്നെയും പിന്നെയും കൊന്നു കൂടാനുള്ള പ്രേരണ ശൈത്താനെ വെക്കുന്നുണ്ടാവും. അതിന് പകരം ഇനിയെങ്കിലും ഞാൻ ആ പലിശ ഇടപാടിന് നിൽക്കൂല എന്ന് വെച്ചിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ അല്ലാഹു തആല അവന് എളുപ്പ വഴികൾ തുറന്നു കൊടുക്കും. അതുകൊണ്ട് ഇന്ന ശൈത്താന ലക്കും അദുവ്വുൻ, ശൈത്താൻ നിങ്ങൾക്ക് ശത്രുവാണ്, അവനെ നിങ്ങൾ ശത്രുവായി തന്നെ കാണണം. അവൻ നിങ്ങൾ നരകത്തിൻ്റെ ആളുകളായി തീരാൻ വേണ്ടിയാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. സമയമുണ്ടോ? ഒരു ഹദീസ് കൂടി. ഉബൈ ഖാല ഹദ്ദസന സഅദ് ബിൻ ഹബ്തിൻ ഖാല ഹദ്ദസന ശൈബാനു അൻ യഹ്യ അൻ മുഹമ്മദ് ബിൻ ഇബ്രാഹിമ القرشي قال أخبرني معاذ بن عبد الرحمن أن أنس بن أن بن أبان أخبره أتيت عثمان بن عفان بطهور ابن أبان برينه نان عثمان بن عفان لكل جنه بطهور ولوركنا بالله ما يجنه വഹുവ ജാലിസുൻ അലൽ മഖാഇദി, അപ്പോൾ അവിടെ ഇരിക്കുകയാണ്, ഇരിക്കുന്ന ഇരിപ്പിടുണ്ട് ഒതു എടുക്കാനുള്ള ഇരിക്കുന്നവർ ആ സ്ഥലത്ത് ഇരിക്കുകയാണ്. ഫതവല്ലഅ, അങ്ങനെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ഒതുവെടുത്തു. ഫഅഹ്സനൽ വുദുഅ, വുദുഇനെ നന്നാക്കി, നന്നാക്കി എന്ന് പറഞ്ഞാൽ എല്ലാം കൃത്യമായി ചെയ്തു. ഇപ്പോൾ മുഖം കഴുകൽ നിർബന്ധമാണ്. അതിങ്ങനെ കുറച്ച് വെള്ളം മുക്കി ഇങ്ങനെ അങ്ങോട്ട് അടിച്ചുവിട്ടാൽ മുഖത്തിൻ്റെ നാല് ഭാഗവും നനയാതെയായിപ്പോവും. മുഖത്തിൻ്റെ മേലെ ഭാഗം പ്രത്യേകം സൂക്ഷിക്കണം. തലമുടി മുളക്കുന്നതിൻ്റെ ഇങ്ങോട്ടുള്ള എല്ലാ സ്ഥലവും മുഖമാണ്. ആ മുഖം മുഴുവനും നിറയണം, നനയണം. ആ നനഞ്ഞിട്ട് അവിടുന്ന് താഴോട്ട് വരണം. അവിടെയും തന്നെ മൂക്കിൻ്റെ അടുള്ള ചുരുള്, മൂക്കിൻ്റെ താഴെ ഭാഗം, അതൊക്കെ നനയാതായിപ്പോവും. ഇങ്ങനെ വെള്ളം ഇങ്ങനെ വെച്ചു വിട്ടാൽ അപ്പോൾ അവിടെയൊക്കെ കൈ എത്തിച്ചുകൊണ്ട് ശരിക്ക് മുഖം കഴുകുക. അതാണ് തവല്ല ഫഅസ്സനൽ വുളു, ആ നന്നായി വുളു ചെയ്തു എന്ന് പറയുന്നത്. മുഖത്തിൻ്റെ രണ്ട് ഭാഗത്ത് കാതിൻ്റെ അറ്റം വരെ എത്തണം. അവിടെ രോമമുണ്ടായാലും അവിടെ രോമത്തിൻ്റെ ഉള്ളിൽ കുറച്ച് വെള്ളം എത്തണം. താടി താഴെ ഭാഗത്ത് മാത്രമാണ് ഉള്ളിൽ കഴുകൽ നിർബന്ധമില്ലാത്തത്. മറ്റു സ്ഥലത്തെല്ലാം വെള്ളം എത്തിക്കണം. അങ്ങനെ ഫഅസ്സനൽ വുളു, വുളു നന്നായി ചെയ്തു. അത് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മുക്കി ഇങ്ങനെ ഒന്ന് മൂക്കുമൽക്കാക്കി ഇവിടെ വെച്ചിട്ട് ആക്കിയാൽ മുഖം തന്നെ വരിക. മുഖം എന്ന് പറയുന്നത് ഈ തലമുടി മുളക്കുന്ന സ്ഥലം മുതൽ താടിയെല്ലിൻ്റെ താഴെ അറ്റം വരെയും ഒരു കാതിൻ്റെ കുറ്റിയിൽ നിന്ന് മറ്റേ കുറ്റി വരെയും ആണ്. ആ സ്ഥലം മുഴുവനും കഴുകിയെന്ന് ഉറപ്പ് കിട്ടണം. ആ നിലക്ക് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടിയിട്ട് കഴുക തന്നെ വേണം. അപ്പോഴേ മുഖം കഴുകിയതാവും. അതാ ഫഹസ്സനൽ വുളു, ആ നല്ല നിലയിൽ ഒതുവെടുത്തു. അത് മൂന്ന് വട്ടം അവൽ സുന്നത്താണ്. എല്ലാം മൂന്ന് വട്ടം. മുഖം കഴുകൽ മൂന്ന് വട്ടം, കൈ കഴുകൽ മൂന്ന് വട്ടം, തല തടയൽ മൂന്ന് വട്ടം, ചെവി തടയൽ മൂന്ന് വട്ടം. ചെവി തടയുന്നത് തല തടകിയ ആ വെള്ളം കൊണ്ട് തന്നെ ഇങ്ങനെ ആയാലും വിരോധമില്ല. പക്ഷേ നല്ലത് ചെവി തടക്കാൻ വേണ്ടി പുതിയ വെള്ളം എടുക്കലാണ്. തല തടകി കഴിഞ്ഞതിന് ശേഷം പുതിയ വെള്ളം എടുത്തിട്ട് ചെവി തടകുക, അതാണ് ഏറ്റവും ഉത്തമം. ഇനി അങ്ങനെ എടുക്കാതെ തല തടകിയ അതേ കൈ എടുക്കാതെ തന്നെ മെല്ലെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ചെവി തടകിയാലും മതി. ഏതായിരുന്നാലും ചെവി തടകി. പിന്നെ കാല്, കാലിൻ്റെ അവിടെയുമുണ്ട്. വളരെയധികം ശ്രദ്ധിക്കേണ്ട സ്ഥലം.
സഹീഹുൽ ബുഖാരിയിൽ തന്നെ വുളുവിൻ്റെ ബാബിൽ കഴിഞ്ഞുപോയിട്ടുണ്ട്. നാദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബി അഅലാ സൗതിഹി വൈലുൽ ലിൽ അഅഖാബി മിനന്നാർ വൈലുൽ ലിൽ അഅഖാബി മിനന്നാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും ഒരു സ്ഥലത്ത് പോയി വരികയാണ്. കുറച്ച് ആളുകൾ വരുമ്പോൾ നിസ്കാരം കളാ ആയിപ്പോകുമോ എന്ന പേടി, ആ പേടി കൊണ്ട് വെള്ളമുള്ളടത്തെത്തിയപ്പോൾ പെട്ടെന്ന് ഓരോരുത്തരും പോയി ഒതു എടുക്കുകയാണ്. ഒതു എടുത്തിട്ട് അവിടെ കയറുമ്പോൾ റസൂലുള്ളാഹി അവിടെ ചെന്ന് നോക്കുമ്പോൾ അവരുടെ മടമ്പ് കാല് നനഞ്ഞിട്ടില്ല. ചിലർക്ക് മടമ്പ് കാലിൽ അവിടെ ആ കുഴിയുണ്ട്, ആ കുഴിയിലും മടമ്പിലൊക്കെ നനയണമെങ്കിൽ ശ്രദ്ധിച്ചെന്നു കഴുകണം. അപ്പോൾ അവിടെ നനയാതെ കണ്ടപ്പോൾ റസൂലുള്ളാഹി ദൂരെ നിന്ന് വിളിച്ച് പറഞ്ഞു, ബാബു റഫീ സൗതി ബിൽ ഇൽമി എന്ന് പറഞ്ഞൊരു അദ്ധ്യായം തന്നെ ഇമാം ബുഖാരി ഈ കിതാബിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇൽമ് ഉറക്ക പറയാമെന്ന്, ഉറക്ക വിളിച്ചു പറയുന്നതിൻ്റെ അദ്ധ്യായം. റസൂലുള്ളാഹി വിളിച്ചു പറയുന്നു, വൈലില്ല കാബിമിനാർ, ഓ മടമ്പ് നനയാത്തവർക്ക് വെയിലാണ്, നരകമാണ്, അതുകൊണ്ട് മടമ്പ് സൂക്ഷിച്ച് കഴുകണമെന്ന്. അങ്ങനെ എല്ലാ അവയവങ്ങളും, കയ്യിൻ്റെ മുട്ടാണെങ്കിൽ തണുപ്പുള്ള രാജ്യത്ത് ഇങ്ങനെ കഴിയാൽ അവിടെ ചുരുണ്ട് കിടക്കും. അപ്പോൾ ഒന്നിങ്ങനെ മടക്കിയിട്ട് അവിടെ നിന്ന് വരുത്തണം. അങ്ങനെ എല്ലാ അംഗങ്ങളും ശരിക്ക് കഴുകി ഉണ്ടാക്കണം. അതാണ് فتوضأ فأحسن الوضوء ثم قال رأيت النبي صلى الله عليه وسلم توضأ وهو في هذا المجلس فأحسن الوضوء. عثمان بن عفان رضي الله عنه പറഞ്ഞു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ ഇരുന്ന് വുളു എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നബി തങ്ങൾ നല്ല ഇതെല്ലാം സൂക്ഷിച്ചു കൊണ്ടുള്ള വുളുവാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നിബിധങ്ങൾ പറഞ്ഞു, മൻ തവല്ലഅ മിസ്ല ഹാദൽ വുളുഇ, എൻ്റെ ഈ വുളു പോലെ ഒരാൾ വുളുവെടുത്താൽ, ഉമ്മഅത്തൽ മസ്ജിദ, പിന്നെ അവൻ പള്ളിയിലേക്ക് പോയി, ഫറകഅ റകഅത്തൈനി, രണ്ട് റകഅത്ത് നിസ്കരിച്ചു, ഉമ്മ ജലസ, പിന്നെ അവൻ അവിടെ ഇരുന്നു, ഓഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ ദോഷത്തിൽ നിന്ന് കഴിഞ്ഞുപോയ ചെറുദോഷങ്ങളെല്ലാം അവൻ ഇതുകൊണ്ട് പൊറുക്കപ്പെടുന്നതാണ്. എന്നിട്ട് കാല കാല ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, ലാ തഫ്തറു, നിങ്ങൾ വഞ്ചിതരായി പോകരുത് എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം? വുളു എടുത്താൽ ദോഷം പൊറുക്കപ്പെടും എന്ന് പറയുന്നത് കേട്ടിട്ട് എന്നും ഇങ്ങനെ ദോഷം ചെയ്യുക, ഒരു വുളു എടുത്താൽ കാര്യം കഴിച്ചിലായി എന്ന് ആരും വഞ്ചിതരായി പോകണ്ട. അഥവാ നിങ്ങളിൽ നിന്ന് മനുഷ്യ സഹജമായി സംഭവിച്ചു പോയാൽ അത് പൊറുക്കപ്പെടുമെന്നാണ് പറഞ്ഞത്. എന്നല്ലാതെ നിങ്ങൾക്ക് ഒരു ദോഷം ചെയ്യുക ഒരു ഒതു എടുക്കുക, ഒരു ദോഷം ചെയ്യുക ഒരു ഒതു എടുക്കുക, അങ്ങനെ ദോഷം ചെയ്ത് ഒതുവെടുത്ത് അങ്ങ് പൊറുപ്പിച്ച് കളയാമെന്ന ഒരു വ്യാമോഹം നിങ്ങൾക്ക് ഉണ്ടായിപ്പോകരുത്. അതുപോലെ വലിയ ദോഷം അത് പൊറുക്കുമെന്നും വ്യാമോഹം വേണ്ട. ചെറുദോഷങ്ങളാണ്, ആ ചെറുദോഷങ്ങൾ തന്നെ അധികമായി ദായിമായി വരുമ്പോൾ അത് വൻ ദോഷത്തിൻ്റെ ഹുക്കുമിലായി വരും, അപ്പോൾ പൊറുക്കപ്പെടാത്തതായി വരും. മാത്രവുമല്ല, പൊറുക്കുക എന്നത് അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിൽപ്പെട്ടതാണ്. അവന് ഇഷ്ടമുണ്ടെങ്കിൽ പൊറുക്കൂ, അല്ലെങ്കിൽ പൊറുക്കൂല. അതുകൊണ്ട് വലാ തോത്തറു, ഈ പൊറുക്കും എന്ന വാക്ക് കേട്ടിട്ട് നിങ്ങൾ വഞ്ചിതനായി പോകരുത്, നിങ്ങൾ ദോഷം ചെയ്യാതെ തന്നെ ഇരിക്കണം എന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉപദേശിക്കുകയും ചെയ്യുന്നു. അള്ളാഹു തആല അങ്ങനെ ശരിയായ വുളു ചെയ്ത് ശരിയായ നിസ്കാരം നടത്തുന്ന ആളുകളെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും പെടുത്തി തരട്ടെ.
ഇന്ന് ചില നാട്ടിലൊക്കെ ഇന്നലെ മറാത്തരാവ് കഴിഞ്ഞു എന്ന് പറയപ്പെടുന്നുണ്ട്. ഇവിടെ ഇന്നാണ് മറാത്തരാവ്, മറ്റു ചില സ്ഥലത്ത് നാളെയാണ്. ബോംബെ, ഡൽഹി തുടങ്ങിയ സ്ഥലത്ത് നാളെയാണെന്ന് തോന്നുന്നുണ്ട്. അവിടെ മാസം കാണാത്തത് കൊണ്ട് അവിടുത്തെ ഖാദിമാർ തീരുമാനിച്ചില്ല. നമ്മളെ തീരുമാനം അവിടെ ബാധകവുമല്ല, ഇവിടുത്തെ തീരുമാനം അവിടേക്ക് ബാധകമാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ആണ് ഇവിടെ മറാത്തരാവ്. നാളെ ഉള്ളവർക്ക് നാളെ, ഇന്നലെ കഴിഞ്ഞവർക്ക് ഇന്നലെ. ആണ് പിന്നെ നമ്മളെ കോവിഡ് 19-ൽ നിന്ന് രക്ഷപ്പെടാൻ എല്ലാ ആളുകളും ലൈസലഹാ മിൻ ദൂനില്ലാഹി കാശിഫ, ലൈസലഹാ മിൻ ദൂനില്ലാഹി കാശിഫ, ലൈസലഹാ മിൻ ദൂനില്ലാഹി കാശിഫ എന്ന് ഇത് കഴിയുന്ന അത്ര ചെല്ലണം. ലക്ഷങ്ങൾ പൂർത്തിയാക്കാൻ ശ്രമിക്കണം. മറ്റൊന്ന് ദുആ സയ്യിദുൽ ഇസ്തിഗ്ഫാർ, സയ്യിദുൽ ഇസ്തിഗ്ഫാർ അറിയാത്തവർക്ക് അറിവുള്ളവർ എഴുതിക്കൊടുത്ത് പഠിപ്പിക്കണം. അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത ഖലഖ്തനി വ അന അബ്ദുക വ അന അലാ അഹദിക വ വഅദിക മസ്തതഅതു വ അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വ അബൂഉ ബിദംബി ഫഗ്ഫിർലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത. ഇതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. നമ്മളൊക്കെ എല്ലാ ദിവസവും ചെല്ലുന്നതാണ്. ഞാൻ 10 പ്രാവശ്യം ഇത് രാത്രി എല്ലാ ദിവസവും ചെല്ലാറുണ്ട്. അല്ലാഹുമ്മ നമ്മളെ ഇത് വർക്ക് ചെയ്യിക്കുന്ന ആൾക്കറിയാവോ, അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത ഖലഖ്തനി وانا عبدك وانا على عهدك ووعدك ما استطعت واعوذ بك من شر ما صنعت ابوء لك بنعمتك علي وابوء بذنبي فاغفر لي فانه لا يغفر الذنوب الا انت. الله ഞാൻ ഒരുപാട് ദോഷം ചെയ്തു പോയിട്ടുണ്ട്. ഞാൻ പാപിയാണ്. അല്ലാഹ് എൻ്റെ ദോഷങ്ങളെ കൊണ്ട് ഞാൻ ഇതാ മുഴിഞ്ഞു പറഞ്ഞു എൻ്റെ മുമ്പിൽ പറയുന്നു, ഞാൻ ദോഷം ചെയ്തിട്ടുണ്ട്, ദോഷം വന്നു പോയിട്ടുണ്ട് എന്ന് പറയുന്നു. ഇനി ഒരിക്കലും ഞാൻ ദോഷത്തിലേക്ക് മടങ്ങുകയില്ല. അതുകൊണ്ട് എനിക്ക് നീ പുറത്തു തരണം എന്ന് മാപ്പാക്കി തരണം എന്നാണ് ഇതിൻ്റെ ചുരുക്ക സാരം. അതുകൊണ്ട് സയ്യിദുൽ ഇസ്തിഗ്ഫാർ ദുനിയാവ് മുഴുവനും ഉള്ള ആളുകൾ ഇന്നും നാളെയുമായിട്ട് എത്രയെങ്കിലും ആയിരക്കണക്കിന് 10,000 ചെല്ലണം. സലാത്ത് വർദ്ധിപ്പിക്കുകയും വേണം. അൽഹംദുലില്ലാഹ് SSF തരിക്കുനി ഡിവിഷൻ 1 കോടിയിലധികം സലാത്ത് ചൊല്ലി ദുആ പറഞ്ഞിട്ടുണ്ട്. മർക്കസ് ഗ്രീൻ വാലി മരഞ്ചാട്ടിയിലെ വിദ്യാർത്ഥികളും പെൺകുട്ടികൾ അല്ലാഹ് സലാത്തും രക്ഷിതാക്കളും 13,00,000 ലൈസലഹാ മിൻ ദൂനില്ലാഹി കാശിഫയും ചൊല്ലിയിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്. മർഹൂം സി ഹൈദർ ഹാജി ഈ സ്ഥാപനത്തിൻ്റെ വലിയൊരു നടുന്തൂണായിരുന്നു. അദ്ദേഹം മരിച്ചുപോയി ആയിട്ട് കൊല്ലങ്ങളായി. അല്ലാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ 2 ദിവസം ഇന്നാണ്. അതുപോലെ നസീർ വാടാനപ്പള്ളി കോവിഡ് ബാധിച്ച് ഹോസ്പിറ്റലായി ആണ്. അല്ലാഹു തആല പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കട്ടെ. നമ്മളെ സാദുലി ഫൈസി കൊടക്, അദ്ദേഹത്തിൻ്റെ മകൻ ഡോക്ടർ സലാഹ് മദീന മുനവ്വറയിൽ ആസ്പത്രിയിലാണ്. അവൻ ഡോക്ടറാണ്, പരിശോധിക്കുന്ന ആളായിരുന്നു. പിന്നെ അവന് ഇറങ്ങനെ സംശയിച്ചുകൊണ്ട് അഡ്മിറ്റാക്കിയതാണ്. ഇന്നലെ അങ്ങനെ ഒന്നും കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്.
അള്ളാഹു തആല ശഫിയാക്കട്ടെ എല്ലാവർക്കും. വിദ്യാഭ്യാസ ബോർഡ് മുഫത്തിസായിരുന്ന മുഹമ്മദ് ഫൈസി മഞ്ചേരി അല്പസമയം മുമ്പ് മരണപ്പെട്ടു. അല്ലാ ഇല്ലാഹില്ലാഹി വല്ലാ ഇലൈഹി റാജിഊൻ. അതുപോലെ നമ്മളെ വിദ്യാഭ്യാസ ബോർഡിൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന പ്രൊഫസർ അബ്ദുൽ ഹമീദ് സാഹിബ്, അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ ആണ്ട് ഇന്നാണ്. അള്ളാഹു തആല അവർക്ക് പുറത്തു കൊടുക്കട്ടെ. അതുപോലെ നമ്മളിൽ നിന്ന് മരിച്ചു പോയ എല്ലാവരുടെയും ദോഷങ്ങളെ അള്ളാഹു പുറക്കട്ടെ. ഈ ബറാഅത്ത് റാവിൻ്റെ പുണ്യം കൊണ്ട് എല്ലാ ദോഷങ്ങളും അള്ളാഹു തആല പുറത്ത് തരട്ടെ. ഇന്ന് ഇൻഷാ അള്ളാഹ് മഗ്‌രിബിന് ശേഷം എല്ലാവരും യാസീൻ ഓതുക, മൂന്ന് യാസീൻ ഓതുക, ദുആ ചെയ്യുക. രാത്രി 9 മണിക്ക് ഇന്ത്യൻ ടൈം 9 മണിക്ക് ഇൻഷാ അള്ളാഹ് മുസ്ലിം ജമാഅത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു ദുആയും ദിക്റും ഉണ്ടാകും. അതിന് മുമ്പ് മഗ്‌രിബിന് ശേഷം എല്ലാ ആളുകളും എല്ലാ നാട്ടിലും സൂറത്ത് യാസീൻ ഓതുകയും ദുആ നടത്തുകയും വേണം. ദിക്റ് ചെല്ലണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ ഈ കൊറോണ വൈറസ് എത്രയും പെട്ടെന്ന് ഇല്ലാതെയാവട്ടെ. ഈ ലോക്ക്ഡൗൺ എടുത്തു കളയാൻ ഭരണാധികാരികൾക്ക് സൗകര്യം വരുന്ന വിധത്തിൽ നമ്മുടെ നാട്ടിൽ നിന്ന് അള്ളാഹു തആല ഈ രോഗത്തെ ഇല്ലാതാക്കട്ടെ. നമുക്ക് റമദാൻ മാസം ജുമാഅയും എല്ലാം നല്ല നിലക്ക് നടത്താൻ റബ്ബു തആല തൗഫീഖ് ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അന്ന യുവാഫി നഅമഹു യുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദന മുഹമ്മദിൻ അലാ ആലി സയ്യിദന വമൗലാന മുഹമ്മദ്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക അൽഹുദ വത്തഖ والعفاف والغنى. اللهم بارك لنا في جميع أمورنا يا أرحم الراحمين. يا الله ഞങ്ങളുടെ നാട്ടിലും പുറംനാടുകളിലും എല്ലാം വളരെ പേടിയിലാണ് റബ്ബേ. നിൻ്റെ അദാബ് ഞങ്ങളിലേക്ക് നീ ഇറക്കല്ലേ അല്ലാഹ്? ഞങ്ങളിലേക്ക് നീ നിൻ്റെ അദാബ് ഇറക്കല്ലേ അല്ലാഹ്? നമ്മുടെ പ്രവാസികളായ 10,000-ക്കണക്കിന് ആളുകൾ എല്ലാ ഗൾഫ് നാട്ടിലും വളരെ പേടിയിലാണ് റബ്ബെ. അവരൊക്കെ പലരും രോഗികളായി സംശയിക്കപ്പെടുന്നവരും അല്ലാത്തവരും, അവർക്കെല്ലാം എത്രയും പെട്ടെന്ന് സുഖമാക്കി കൊടുക്കണേ അല്ലാ. രോഗമില്ലാത്തവർക്ക് രോഗം ഇല്ലാതെ ആക്കാൻ നീ സഹായിക്കണേ അല്ലാ. രോഗമുള്ളവർക്ക് പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള വാഹനങ്ങളും സൗകര്യങ്ങളും പെട്ടെന്ന് തയ്യാറ് ചെയ്യാൻ ഭരണാധികാരികൾക്ക് നീ തൗഫീഖ് ചെയ്യണേ അല്ലാ. യാ അല്ലാ, എല്ലാ ഹലാലായ മഖ്‌സദുകളും ഞങ്ങൾക്കും അവർക്കും എല്ലാം നീ സാധിപ്പിക്കണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ രോഗങ്ങളും ശിഫയാക്കി തരണേ അല്ലാ. ഞങ്ങളെ നീ പിടിക്കല്ലേ അല്ലാ. ഞങ്ങളെ നീ ശിക്ഷിക്കല്ലേ അല്ലാ. ഞങ്ങളെ നീ സലാമത്തരാക്കണേ അല്ലാ. ലോകത്തരെ എല്ലാവർക്കും ഉറക്കട്ടെ. ഇത് നമ്മുടെ ദുബൈയിലെ മർക്കത്തിലെ ബിലാൽ ക, അയാളെ ഉമ്മൻ്റെ ആളിലാണെന്ന്. ലോകത്തല ഉമ്മക്ക് പുറത്തു കൊടുക്കട്ടെ. അതുപോലെ നമ്മളിന്ന് മരിച്ചു പോയ എല്ലാവർക്കും അള്ളാഹുത്തല പുറത്തു കൊടുക്കട്ടെ. അവരെ ഖബറിന് അള്ളാഹു സ്വർഗം ഉറപ്പാക്കട്ടെ. നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഒരു അബ്ദുള്ള സക്കാഫി, അയാളെ ജ്യേഷ്ഠൻ മംഗലാപുരത്ത് പോയിട്ട് ഓപ്പറേഷനൊക്കെ ചെയ്തു വന്നതായിരുന്നു. അയാൾ മരിച്ചുപോയി. നേരെ അള്ളാഹു തആല പുറത്തു കൊടുക്കട്ടെ. ഖബറ് കൊടുത്തായി കൊടുക്കട്ടെ. അല്ലാഹുമ്മ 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 ഇന്നാ നസ്അലുക അൽഹുദ വത്തഖ വൽഅഫാഫ വൽഗന. അല്ലാഹുമ്മ ഷ്ഫിനാ വഷ്ഫി മർദാന യാ ശാഫിയൽ മർദ. അല്ലാഹുമ്മ ദഫഅ അന്നാ വഅൻ ജമീഇൽ മുഅ്മിനീൻ കുല്ല ബലാഇൻ വമുസീബത്തിൻ
يا رب العالمين. اللهم ارفع ما نزل في العالم عن جميع الناس وعن جميع البلاد يا الله يا الله. الله أبركم نيم أفاكي ترني الله نيم برد ترني الله ഈ രോഗം എത്രയും പെട്ടെന്ന് നീ ഇല്ലാതെയാക്കണേ അല്ലാ, ഞങ്ങളെ ശിക്ഷിക്കല്ലേ അല്ലാ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ വാലിയ സയ്യിദ് വൽഹംദുലില്ലാഹ്.